സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. എറണാകുളത്തെ ബ്രഹ്മപുരത്തെ 100 ഏക്കറോളം വിസ്തൃതിയിൽ പരന്നുകിടക്കുന്ന ഒരു ചവറുനിലം, ഒരു മാലിന്യ കൂമ്പാരം, ലാൻഡ്ഫിൽ കുറെ ദിവസമായി കത്തിയിരിക്കുകയാണ്. വിഷക്കാറ്റ് ദൂരദേശങ്ങളോളം വ്യാപിക്കുന്നു. ആർക്കും ഇതുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്ന് രാഷ്ട്രീയ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ആരും പേടിക്കേണ്ട, ഓടിക്കോ. മുന്തിയ ഇനം അർബുദജന്യങ്ങളായ വിഷവസ്തുക്കൾ വായുവിലും ജലത്തിലും കലരുക വഴി നമ്മുടെ ആരോഗ്യത്തിന് അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നത് വളരെ വ്യക്തമാണ്. കാലമെടുത്തേ അതറിയാനാകൂ എന്ന് മാത്രം. ഇത് ഇനിയും ചിലർക്കും ബോധ്യം വന്നിട്ടില്ല. സംസ്കരിക്കാനാകാതെ കാലാകാലങ്ങളായി തിങ്ങിക്കൂടുന്ന ഇപ്രകാരമുള്ള മാലിന്യങ്ങളെ ലെഗസി വേസ്റ്റ്, പൈതൃക മാലിന്യം എന്ന് നാം വിളിക്കാറുണ്ട്. സങ്കല്പാതീതമാണ് അവയുടെ വലിപ്പങ്ങളും പരിണതഫലങ്ങളും. നഗരങ്ങൾ പാഞ്ഞു വളരുന്നതിന്റെ ഒരു അനിവാര്യ പരിണതിയാണ് ഇങ്ങനെ കണക്കെട്ട് അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ. നഗര വളർച്ചയിൽ വലിയ ആക്കം പ്രകടമാക്കിയിരുന്ന ജപ്പാൻ അതുകൊണ്ട് തന്നെ മാലിന്യങ്ങളെ ഉറവിടങ്ങളിൽ തന്നെ വേർതിരിക്കുന്ന സങ്കീർണമായ നിയമങ്ങൾക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. ഓരോ കുടുംബവും അവരുടെ മാലിന്യങ്ങളും ചവറുകളും തരാതരം വേർതിരിച്ച് ഭരണ സംവിധാനങ്ങൾക്ക് കൈമാറേണ്ടത് ഓരോ പൗരന്റെയും ബാധ്യതയാണ്. ഇന്നിങ്ങനെ മാലിന്യ മലകൾ വളർന്നേറുന്നത് കാണുമ്പോൾ ഉത്ഭവത്തിൽ തന്നെ, അതായത് നമ്മുടെ എല്ലാം ഭവനങ്ങളിൽ തന്നെ മാലിന്യങ്ങൾ സംസ്കരിക്കേണ്ടതിന്റെ ആവശ്യകത നാം കൂടുതലായി അടിയന്തരമായി തിരിച്ചറിയുന്നുമുണ്ട്. പല തുള്ളിയാണല്ലോ പെരുവെള്ളമാകുന്നത്. ബയോമൈനിങ് എന്നൊരു സാങ്കേതിക വിദ്യയിലേക്ക് കൂടി ഇത് നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നുണ്ട്. മാലിന്യ മലകളിൽ പ്രത്യേകതരം സൂക്ഷ്മാണുക്കളെ നിക്ഷേപിച്ച് ദഹിക്കുന്നതും ദഹിക്കാത്തതുമായ വസ്തുക്കളെ വേർതിരിക്കുന്ന ഒരു പ്രക്രിയയാണത്. അത് പക്ഷേ കാലതാമസമുള്ള ഒരു രീതിയാണ്. എന്നിരുന്നാലും ദൂരവ്യാപകമായ ഗുണങ്ങൾ ഉളവാക്കുന്നതും. ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് മനുഷ്യനെ സംബന്ധിക്കുന്ന ചില ആധ്യാത്മിക സത്യങ്ങളെ നാം വായിച്ചെടുക്കുകയാണ്. ഇന്നലെ നാം ആന്തരിക മനുഷ്യൻ ഓമോ ഇൻതേരിയോറിനെ കണ്ടു. ഇന്നാകട്ടെ മനഃപൂർവ്വം മറഞ്ഞും പതുങ്ങിയും ഇരിക്കുന്ന മനുഷ്യൻ ഓമോ ഉൾതീരിയോറിനെ നാം കാണാൻ ശ്രമിക്കുന്നു. മനുഷ്യന്റെ ഈ അവസ്ഥയെ കുറിക്കാൻ ഒരു മാലിന്യ മലയോളം വലിയ രൂപകം ഇന്ന് തൽക്കാലം ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. ഒന്ന്, ചെറിയതും ലളിതവുമായിരിക്കുമ്പോൾ തന്നെ ചിട്ടപ്പെടുത്തേണ്ടവ ക്രമപ്പെടുത്തേണ്ടവ ശ്രദ്ധിക്കാതെ അത് വഷളാകാൻ വിടുന്ന, മനഃപൂർവ്വം അവഗണിച്ചുകൊണ്ട് ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് പോകുന്ന ഒരു പ്രവണത നമുക്കെല്ലാമുണ്ട്. അങ്ങനെ കാര്യങ്ങൾ കൈവിട്ട് പർവ്വതാകാരമായി നമ്മെ ഞെരിക്കുന്ന പാപാവസ്ഥകളായി മാറുന്നു. ഇത് മനുഷ്യന്റെ വീഴ്ചയുടെ നാളാഗമമാണ്. 2, ഒരു ജീവചലനത്തിന് ഇടമില്ലാത്ത വിധം നാം വലിയ കൂമ്പാരങ്ങളായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ബയോമൈനിങ് അത്യാവശ്യമായി വരുന്നു. പടിപടിയായിട്ടെങ്കിലും ജീവൻ ഉണരണം നമ്മുടെ ഉറഞ്ഞുപോയ പാപത്തിന്റെ പ്രേതഭൂമികകളിൽ. ഇന്ന് ജെറമിയ 18:18-20 വരെയാണ്. ദൈവത്തോട് മല്ലിട്ടുകൊണ്ട് ഒരു ഭീകരമുഖം, ഒബ്ജക്ട് ഓഫ് ഹൊററായി തീർന്നിരിക്കുന്നു ദൈവജനം. നിയമാവർത്തനം 28:37. ഈ ദുരന്ത കാഴ്ചയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ആരംഭിക്കുന്നതും. എന്ന് മാത്രമല്ല, അവർ ബീഭത്സകമായ ജീവിതശൈലികൾ ഏർപ്പെടുകയും ചെയ്യുന്നു വിഗ്രഹാരാധനയുടെ പുറകെ പോയിക്കൊണ്ട്. ദൈവത്തിനെതിരായുള്ള മാത്സര്യത്തിൽ ഉടലെടുക്കുന്ന ഏതൊരു ജീവിതാനുഭവവും വിഗ്രഹാരാധനയാണ്. കാരണം ആരാധനയുടെ നിയമം ജീവിത നിയമം തന്നെയാണല്ലോ. ദൈവിക രഹസ്യത്തെ മാനിക്കാത്ത എന്തും വിഗ്രഹമായി മാറുകയാണ്. നോ തിങ്. ഇങ്ങനെ ദൈവനിരാസത്തിന്റെയും സ്നേഹലംഘനത്തിന്റെയും പരിസരത്തു നിന്ന് ജെറമിയ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഭീകരതകളെ അവനൊരു രോദനമായി ഉയർത്തുകയാണ്. ജെറമിയയുടെ 4 പ്രരോദനമാണിത്, 4th confession. ഗൂഢാലോചന, ഖഷാബ്, ശ്രദ്ധ, ഖഷാബ് എന്നീ വാക്കുകൾ കൊണ്ട് ഒരു പ്രാസം വിടരുന്നുണ്ട് ജെറമിയ 18:18. ജെറമിയയ്ക്കെതിരെയുള്ള ഗൂഢാലോചന, അവൻ പ്രഘോഷിച്ച വചനത്തെ അവർ ശ്രദ്ധിക്കില്ല എന്ന നിർബന്ധ ബുദ്ധിയിൽ നിന്നാണ് ഉളവാകുന്നത്. വിചിത്രമാണ് അവരുടെ നയം. അവർ പറയുന്നു, പ്രവാചകന്റെ അധരങ്ങളിൽ നിന്ന് ഒരിക്കലും ദൈവവചനം അവസാനിക്കുന്നില്ലല്ലോ. അതിനാൽ തന്നെ അവനെ ഒതുക്കിക്കളയാൻ വേണ്ടി അതേ നാണയത്തിൽ തിരിച്ചടിക്കാമെന്ന്, വചനങ്ങൾ കൊണ്ട് തന്നെ അവനെ എതിരിടാമെന്ന്, അതായത് ദുഷിച്ച വാക്കുകൾ കൊണ്ട് അവനെ അപമാനത്തിന് വിധേയനാക്കാമെന്ന്. ജെറമിയയുടെ വേദന അവന് ലഭിക്കുന്ന ഈ അപമാനത്തെക്കുറിച്ചല്ല. തനിക്ക് ഏൽക്കുന്ന ഈ അപമാനം യഥാർത്ഥത്തിൽ ദൈവത്തിനെതിരെയുള്ള നിന്ദനമായി തന്നെ അവൻ മനസ്സിലാക്കുന്നത് കൊണ്ടാണ്. കാരണം പ്രവാചകനെ നിന്ദിക്കുന്നവൻ ദൈവത്തെ തന്നെയാണല്ലോ നിന്ദിക്കുന്നത്. ജെറമിയ ദൈവത്തിന്റെ വേദനകളെ, പാത്തോസ്, തനിമയോടെ ആവിഷ്കരിച്ചവനാണ്, അനുഭവിച്ചവനുമാണ്. അവന് ഒരുപക്ഷെ ആൾക്കൂട്ടത്തിനിടയിൽ ഊളിയിട്ട് പോകാമായിരുന്നു, മറുവാക്ക് ചൊല്ലിക്കൊണ്ട് സ്വസ്ഥമായിരിക്കാമായിരുന്നു. ദൈവത്തിന്റെ വാക്കുകൾ പ്രഘോഷിച്ചുകൊണ്ട് ഇങ്ങനെ മറ്റുള്ളവരുടെ വെറുപ്പ് സമ്പാദിക്കേണ്ട ആവശ്യം അവനുണ്ടാകുമായിരുന്നില്ല. നാശം, നാശം സർവത്ര, ടെറർ എവറി സൈഡ്, ജെറമിയയിൽ ആവർത്തിക്കപ്പെടുന്ന ഒരു പല്ലവിയാണിത്. പക്ഷേ ജനത്തെ അത് അസഹ്യപ്പെടുത്തുന്നു. അതിനാൽ അവർ അവനെ ഒരു ഭീകര ചിത്രമായി മുദ്രകുത്തുന്നു, ആൻ ഒബ്ജക്ട് ഓഫ് ഹൊറർ. ദൈവത്തിന്റെ ഉടമ്പടി ലംഘിക്കുക വഴി തങ്ങൾ തന്നെയാണ് ഈ യഥാർത്ഥ ഭീകര ചിത്രമെന്ന് അവർ മനഃപൂർവ്വം കണ്ണടച്ചു കളയുന്നു.
അങ്ങനെ ജെറമിയായി കുറ്റപ്പെടുത്തിക്കൊണ്ട് അവർ തങ്ങളുടെ തന്നെ പാപങ്ങൾ മൂടിവെക്കുകയാണ്. കനത്ത മാലിന്യ കുമ്പാരങ്ങളിൽ ഓമോ ഉൾത്തീരിയോർ മറഞ്ഞിരിക്കുന്ന ഒളിഞ്ഞിരിക്കുന്ന നിഷേധിയായ മനുഷ്യൻ. ഇന്ന് സങ്കീർത്തനം 31 ഈ കൂമ്പാരത്തിൽ നിന്ന് മറന്നേക്ക് പുറത്തു വരുന്ന വ്യക്തിപരമായ ഒരു പ്രാർത്ഥനയുടെ നരഗന്ധം പരത്തുന്നുണ്ട്. പൈതൃകമായ പാപവഴികളുടെ മാലിന്യ കൂമ്പാരങ്ങളുടെ അടരുകൾ നീക്കി പുതുശ്വാസത്തിലേക്ക് വരുന്ന ഒരു അവസ്ഥയാണത്. ജെറമിയായുടെ പ്രലോഭനങ്ങളോടും വേദനകളോടും വളരെയധികം അടുത്തു നിൽക്കുന്ന ഒരു സങ്കീർത്തനമാണിതെന്ന് കരുതപ്പെടാറുണ്ട്. ഇതൊരു വ്യക്തിഗത വിലാപമാണ്, ഇൻഡിവിജ്വൽ ലമെന്റ്. ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് മാറിക്കൊണ്ട് ഒരു വ്യക്തി തന്റെ ജീവിതാവസ്ഥകളെ പരിശോധിച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ ഉയർത്തുന്ന ഒരു പ്രാർത്ഥന. തന്റെ ശത്രുക്കളുടെ അപമാനമേൽക്കുന്നവൻ മുറ്റുന്ന ദുഃഖത്തിൽ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും അവനെ കാണുമ്പോൾ പറയുന്നു, ചുറ്റോടു ചുറ്റും നാശമെന്ന്. സങ്കീർത്തനം 31:13. ജെറമിയായിൽ ആവർത്തിക്കപ്പെടുന്ന ഒരു വാക്കാണതെന്ന് നാം കണ്ടിരുന്നല്ലോ തൊട്ടുമുന്നേ. ലൂക്ക 23:46 പ്രകാരം നാഥന്റെ കുരിശിലെ അവസാനത്തെ പ്രാർത്ഥന ഇപ്രകാരമായിരുന്നു, എന്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു എന്ന്. ആ പ്രാർത്ഥന നാഥൻ ഈ സങ്കീർത്തനത്തിൽ നിന്നാണ് അടർത്തിയെടുത്തിരിക്കുന്നത്. അത് മരിക്കാൻ പോകുന്നവന്റെ പ്രാണൻ വെടിയുന്ന ഒരു പ്രാർത്ഥനയല്ല, യഥാർത്ഥത്തിൽ ജീവന്റെ ഊർജം തേടുന്നവന്റെ പ്രാർത്ഥനയാണ്. ആത്മാവ് റൂഹാഖ് എന്നത് ജീവിത തേജസ്സാണ്. അതിനെയാണ് ദൈവത്തിന്റെ കൈകളിൽ ഭരമേൽപ്പിക്കുന്നത്. അതായത് ജീവൻ സമൃദ്ധമായി ഉണ്ടാകണം, അതിൽ സമൃദ്ധമായി ജീവിക്കാൻ തനിക്ക് ഇടയാക്കണമെന്നാണ് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നത്. ജീവിതം അവൻ ദൈവത്തിന്റെ കൈകളിൽ ഭദ്രമായി ഏൽപ്പിക്കുകയാണ്. വിശ്വസ്തനും ശക്തനും കാരുണ്യവാനുമായ ദൈവം ഒരിക്കലും അവനെ വിസ്മരിക്കുകയില്ല, അവൻ വഴിതെറ്റാൻ അനുവദിക്കുകയുമില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്. അതുകൊണ്ട് തന്നെ വിഗ്രഹാരാധകരോട് ഈ സങ്കീർത്തനം കഠിനമായ പ്രതിരോധം ചമയ്ക്കുകയും ചെയ്യുന്നുണ്ട്. തന്നെ ചൂഴ്ന്നു നിൽക്കുന്ന ഭീഷണി വലുതാണ്, യഥാർത്ഥവുമാണ്. പക്ഷെ അന്തിമ വിജയം അതിനാകില്ല എന്ന് സങ്കീർത്തകൻ അറിയാം. കാരണം അവന് പദമിടറാതെ നിൽക്കാൻ സുനിശ്ചിതമായ ഒരു ചുവട് ദൈവം ഒരുക്കുന്നുണ്ട്. ഈ സങ്കീർത്തനത്തിന്റെ ആകെ തുകയായിട്ട് ഒരു വാക്യത്തെ നമുക്കിവിടെ കാണാനാകും. അങ്ങാണ് എന്റെ ദൈവം എന്ന് സങ്കീർത്തകൻ പറയുമ്പോൾ, എന്റെ ഇടവും കാലവുമെല്ലാം അങ്ങ് തന്നെയാണ്, അങ്ങയുടെ കൈകളിലാണ്. അങ്ങയുടെ മുഖം ഈ ദാസിന്റെ മേൽ പ്രകാശിക്കട്ടെ എന്നും സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അത് ഈ സങ്കീർത്തനത്തിലെ ഒരു മേജർ ട്വിസ്റ്റാണ്. സാധാരണയായി യഹൂദരുടെ ആഘോഷങ്ങളിലും ദേവാലയ സംഗമങ്ങളിലും സംഖ്യ 6:24-26 വരെയുള്ള ഈ പ്രാർത്ഥന ഉച്ചരിക്കപ്പെടാറുണ്ട്. അഹരോന്റെ ആശീർവാദം, ദൈവം തന്റെ തിരുമുഖം നിന്റെ നേർക്ക് തിരിക്കട്ടെ എന്ന് പറയുന്ന പ്രാർത്ഥന. അർത്ഥമറിയാതെ കൂട്ടത്തോട് ചേർന്ന് മനുഷ്യക്കൂനകളിൽ നിന്നുകൊണ്ട് ഈ പ്രാർത്ഥന എത്ര പ്രാവശ്യം അവൻ ഉരുവിട്ട് കാണണം. എൽ ലെഗസി പ്രയർ, കാലാകാലങ്ങളിലായി ആവർത്തിച്ചു വരുന്ന ഒരു ജൽപ്പനം. അതൊരിക്കലും ആരുടേതുമായിരുന്നില്ല, കാരണം അതെല്ലാവരുടേതുമായതുകൊണ്ട് ആരുടേതുമല്ലാതായിപ്പോയി. അങ്ങനെ അർത്ഥമറിയാതെ പ്രാർത്ഥിച്ചിരുന്ന ഈ പ്രാർത്ഥന ഇന്ന് അവൻ വ്യക്തിപരമായി തന്റെ ജീവിതത്തെ തനിമയോടെ തുടർന്ന ഒരു അനുഭവമായി കാണുകയാണ്. ദൈവത്തെ അവൻ മുഖാമുഖം കാണുന്നു. അങ്ങനെ അവൻ കണ്ണു തുറന്ന് ഉള്ളിലേക്ക് നോക്കാൻ പഠിക്കുന്നു. മറഞ്ഞിരുന്ന മനുഷ്യൻ പുറത്തേക്ക് വരുന്നു. ഓമോ ഉൾത്തീരിയോർ അങ്ങനെ ഓമോ ഇൻതീരിയോറായി മാറുന്നു. ഇന്ന് ഇതുപോലെ സ്വസ്ഥമായി ചടഞ്ഞിരുന്നു കൊണ്ട് നാഥന്റെ ശിഷ്യത്വം കൊണ്ടു നടക്കാം എന്ന് കരുതുന്ന ശിഷ്യർക്ക് നാഥൻ ഇങ്ങനെയൊരു തിരുത്ത് നൽകുന്നുണ്ട്. മത്തായി 20:17-20 വരെ നമുക്ക് ജെറുസലേമിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ നമ്മൾ എന്ന ബഹുവചനമാണിവിടെ. എന്നിട്ട് നാഥൻ തന്റെ വ്യക്തിപരമായ നിയോഗത്തെ അതിന്റെ തലപ്പത്ത് പ്രതിഷ്ഠിക്കുന്നുണ്ട്. ആദ്യം ഞാൻ, ഇനി നിങ്ങൾ ഓരോരുത്തരുടെയും ഊഴമാണ്. മനുഷ്യപുത്രൻ മർദ്ദനത്തിനും മരണത്തിനും ഏൽപ്പിച്ചു കൊടുക്കപ്പെടുന്നതുപോലെ നിങ്ങളും. ആഴങ്ങളിലേക്ക് ഊളിയിട്ട് ഇനി നമുക്ക് പോകാനാകില്ല. ഊഴം വരിക തന്നെ ചെയ്യും. നാഥനെപ്പോലെ ലോകത്തിന്റെ മുഴുവൻ രക്ഷ പേറുന്ന ആ മുഴുസഹനത്തിന്റെ പാനപാത്രം നാം കുടിക്കേണ്ടതായി വരില്ല. പക്ഷേ നമുക്ക് നിരവധി വേദനകളുടെ ചെറു ചഷായങ്ങൾ ഉറപ്പായും കുടിക്കേണ്ടതായി വരും. അത് മട്ടുവരെ ഊറ്റിക്കുടിക്കുക തന്നെ വേണ്ടി വരും. തങ്ങൾക്ക് പ്രമുഖ സ്ഥാനങ്ങൾ ചോദിച്ച സബദീപുത്രന്മാരോടും അവരുടെ അമ്മയോടും നാഥൻ പറയുന്നതിന്റെ സാരാംശം ഇത് തന്നെയാണ്. നിങ്ങൾ ചോദിക്കുന്നതിന്റെ ആക്കം നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ് എന്ന് നാഥൻ അവർക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. യാക്കോബും യോഹന്നാനും അന്ന് അതിന്റെ ആഴം അറിഞ്ഞിരുന്നില്ല, ശരിയാണ്. പക്ഷെ പിന്നീട് അവരതറിയും. ജീവൻ ബലിയായി അർപ്പിക്കുകയും ചെയ്യും നാഥനു വേണ്ടി, സഹോദരനു വേണ്ടി. ദാസ്യത്തിന്റെ ഭാവമാണ് ക്രിസ്തീയ ഉന്നതിയുടെ നിധാനം. അനേകർക്ക് വേണ്ടി നാഥൻ മോചന ദ്രവ്യമായി മാറി, ലൂത്രോൺ. അടിമകളെ മോചിപ്പിക്കാൻ നൽകപ്പെടുന്ന തുകയ്ക്ക് വിളിക്കുന്ന പേരാണിത്. അതായത് അവൻ അടിമകൾക്ക് പകരക്കാരനായി എന്ന്. ഏശയ്യാ 53:10, മത്തായി 26:27. നമ്മുടെ ഭീകരതകളെ മായ്ക്കാൻ അവൻ തന്നെ ബീബൽസിനായി മാറി, ആൻ ഒബ്ജക്ട് ഓഫ് ഓറർ. അവനെ കണ്ടവർ എല്ലാവരും മുഖം തിരിച്ചു കളയുന്ന വിധം. ഏശയ്യാ 53:3. കർത്താവിന്റെ സഹനദാസൻ. ഒരമ്മയുടെ അവിവേകപൂർണമായ നിവേദനം ഒരപ്പന്റെ നിശ്ചയത്തിന് മുൻപിൽ വഴിമാറുന്ന കാഴ്ചയുണ്ട് ഇന്ന് സുവിശേഷത്തിൽ. സബദീപുത്രന്മാരുടെ മാതാവ്, പിന്നെ നമ്മുടെയെല്ലാം പിതാവായ ദൈവവും. ഇന്ന് മഹിളാ ദിനമാണ്.
സ്ത്രീകൾ പുരുഷന്റെ മുൻപിൽ തോറ്റുകൊടുക്കണം എന്നതിൻ്റെ ഒരു ചൊല്ലല്ല ഇത്. നമ്മളെല്ലാം ദൈവത്തിൻ്റെ മുൻപിൽ, അവിടുത്തെ നിയോഗങ്ങൾക്ക് മുൻപിൽ തോറ്റുപോകണം എന്നതിൻ്റെ കുറിയാണ്. കാരണം നമ്മുടെ ചിന്തകൾ ദൈവത്തിന് വിഘാതമാകരുത്. മനുഷ്യപുത്രൻ വന്നത് എല്ലാവർക്കും ജീവൻ പകരാനാണ്. സൂക്കെ, നാം തുടക്കത്തിൽ കണ്ട റുവാഹ് എന്ന വാക്കിൻ്റെ ഗ്രീക്ക് വിവർത്തനം. നമ്മുടെ മാലിന്യ കൂമ്പാരങ്ങളിൽ ദൈവം ഇടകലർത്തുന്ന ഒരു ജീവചലനമാണത്. ജീവഖനനം, ബയോ മൈനിങ്, അവൻ എല്ലാം ജീവൻ അണിയിച്ചുകൊണ്ട് വീണ്ടെടുക്കുകയാണ്, പെറുക്കിക്കൂട്ടുകയാണ്. Thank you.